ഇതൊക്കെ പഴയ നമ്പറല്ലേ, പുതിയതൊന്നുമില്ല കാണിക്കും. ഇതൊക്കെ പോയിട്ടേ വല്ല നഴ്സറി പിള്ളേരെ കാണിക്കും. ഞാനേ +2 കഴിഞ്ഞതാ, വല്ല സ്റ്റാൻഡേർഡ് സാധനം ഉണ്ടെങ്കിൽ പറയും. വഴിയുണ്ട്, സെറ്റാക്കി തരാം. എങ്ങനെ? +2കാർക്കും ഡിഗ്രിക്കാർക്കും പറ്റിയ മാജിക് എൻ്റെ ഉണ്ട്. അതെന്താ? +2 പാസ്സായ ഏതൊരാൾക്കും വെറും 8 മാസം കൊണ്ട് ഇവിടെ ലോജിസ്റ്റിക്സ് പഠിച്ച് ഉടനെ ജോലിക്ക് കയറാം. ഇവിടെ ചേർന്ന ആരുടെയും കരിയറിൽ മാജിക് സംഭവിക്കും. അപ്പം എങ്ങനെ ജോയിൻ ചെയ്യല്ലേ?